ബോട്ടിംഗ് വിത്ത് കൗണ്ട് ഓഫ് മുണ്ട്രോയുടെ 4 മണിക്കൂറത്തെ പാക്കേജിൻ്റെ ഒരു വഞ്ചിയാത്ര ഭാഗം അരിനെല്ലൂർ കണ്ടൽക്കാടിൽ ഇറങ്ങിയപ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഫുൾ പാക്കേജ് അത്യാവശ്യം ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടാസ്വദിക്കാം. മുരിങ്ങയുടെ ഇറച്ചി കാണിക്കാൻ പോകണേ. പാവം മുരിങ്ങ. സംഭവം ഇല്ലയോ, പറ്റിച്ചോ നമ്മളെ? ചുറ്റിയിലേ വെക്കണം. അതെ കണ്ട എന്നാലും ഒരു കക്കയെക്കാട്ടിയൊക്കെ ഉണ്ട്. ഇത് ചെറിയ ഇറച്ചിയാ. ഇതിന് അത്രയോടെ വരുന്ന ഇറച്ചി ഉണ്ട് കേട്ടോ. കല്ലുമക്ക ഇറച്ചി. കക്ക വരെയാണ്. കക്ക ഉണ്ടോ? പാപ്പ ഇനി ടണലിൽ പോണം. ടണലും കൃഷ്ണപ്പരുന്ത് ഒരുപാട് അവിടെ. ഹാഫ് ഡേ ഒരു 4 hours ബഡ്ജറ്റിൽ ഒരു 7,500 സ്പെൻഡ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഭംഗിയായിട്ട് ആസ്വദിച്ച് കണ്ട് ഇറങ്ങി കണ്ടൽക്കാടുകളെ തൊട്ടിറങ്ങി. മീൻ കണ്ടേ? അല്ല കുഞ്ഞുമീന സ്രാവുംകുട്ടി. റിവർ സൈഡിൽ അല്ല പിന്നെ നമ്മുടെ വയലരുവിലൊക്കെ ചെളിയും വെള്ളമായിട്ട് കിടക്കുന്നിടത്തെ പെട്ടെന്ന് പിടിക്കും. ഇതാണ് നമ്മുടെ കൗണ്ട് ഓഫ് മുണ്ട്രോയുടെ ബോട്ട്. മൊത്തം 4 hours ട്രിപ്പിൽ അരിനെല്ലൂർ ഫോറസ്റ്റ് ഏരിയയിൽ നമ്മൾ ഒതുക്കും. പിന്നെ ഒരു കൊച്ചു വഞ്ചിയിൽ നമ്മൾ ഈ ഏരിയ മൊത്തം കണ്ട് കറങ്ങി തിരിച്ചു വരും. എന്നിട്ട് വീണ്ടും ബോട്ടിൽ കയറും. പിന്നെ ഡച്ച് പള്ളി കാണാൻ പോവും. പിന്നെ കാഞ്ഞൂരുടെ കായലും അഷ്ടമുടിക്കായലും ഒക്കെ കറങ്ങി തിരിച്ചു വരുന്നൊരു ട്രിപ്പായിരിക്കും ഈ 4 hours ട്രിപ്പ്. ചെറിയ സ്ഥലത്തൊന്നുമല്ല നീന്തുന്ന, കല്ലടയാറിന്റെ അവസാനത്താ. ഞാനൊരു ഹൗസ് ബോട്ട് പോന്നു. ഞാൻ ചെറിയ വീഡിയോ എടുത്തത് ഇനി എഡിറ്റ് ചെയ്തൊന്നും ഓർഡറിലാക്കിയിട്ട്. ഞണ്ടിനെ കിട്ടിയാ? മണൽത്തിട്ട വന്നിട്ട് ആദ്യമേ ഞങ്ങൾ ബോട്ടുമായിട്ട് വരുമ്പോ ഇവിടെ മണൽത്തിട്ട ഇല്ല. ഇനി ആരും മാറുന്നില്ല കേട്ടോ. ഇപ്പൊ ഗസ്റ്റുകൾ ഇറങ്ങുന്നുണ്ട്. നമ്മളിനിയൊരു എന്താ പറയാ മാംഗ്രൂവ് ടണലിനകത്തോട്ട് കയറാൻ പോവാണേ. അവിടെ ചെന്നപ്പോ ഭയങ്കര വെയിലായി പോയി. ഈ ബോട്ടിന് ലൈസൻസ് എല്ലാം എനിക്ക് 3-4 ബോട്ടേ ഉള്ളൂ. ഫുൾ പേപ്പർ കറക്റ്റ് ആയിട്ടുണ്ട്. പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ചെയ്യണം അവിടെ. അഷ്ടമുടിക്കായലിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്, അതുപോലെ തന്നെ കല്ലട ആറിൻ്റെ അവസാന ഭാഗം, അതാണ് അരിനെല്ലൂർ. ഇവിടെ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ, കണ്ടലിൻ്റെ അതുപോലെ ദേശാടന പക്ഷികളുടെ
മത്സ്യ സമ്പത്തുകൾ പലതും നമുക്ക് നേരിട്ട് കാണുവാനും എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റിയൊരു സ്ഥലവും കൂടിയാണ്. അല്ലെങ്കിൽ അവിടെ അപ്പുറത്ത് എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല തണുപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നല്ല സൂപ്പർ സ്ഥലമായിരിക്കും ഇത് വരാൻ ഇങ്ങനെ സ്ഥലം എവിടെയാന്ന് ചോദിച്ച ആളുകൾ നിങ്ങളെ വിളിക്കും. സൂര്യചന്ദ്രൻ ഞാൻ അങ്ങോട്ട് വന്നിട്ട് നോക്കെ ഈ കണ്ടോ ഈ കിളികളുടെ ശബ്ദം കേട്ടോ? അതെ, കിളികളുടെ ശബ്ദം കേട്ടോ. ഈ ട്രിപ്പ് ഞങ്ങൾ വരും വേറെ. നമുക്ക് ഇതുപോലെ തന്നെ കൊണ്ടുപോയി ഒരു ബോട്ടുകാരും ചെയ്യാത്ത പരിപാടി ചെയ്തു. കൗണ്ട് ഓഫ് മുണ്ട്രോ. ഫോട്ടോ പിടിച്ച് ഫോണൊന്നും വെള്ളത്തിൽ കൊണ്ട് കളയരുത്. മുങ്ങിയെടുക്കാൻ പിന്നെ മുങ്ങിയെടുത്തിട്ട് കാര്യമില്ല. മുങ്ങിയെടുക്കാൻ അറിയില്ല തുടങ്ങി. നോക്കേ ഈ യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോട്ട് എത്തിപ്പെടാൻ പറ്റാത്തൊരു ഭാഗത്ത് ബോട്ട് കെട്ടിയിട്ടിട്ട് അവിടം തൊട്ടുള്ള ഈ കണ്ടൽ വനത്തിനകത്തോടുള്ള യാത്ര കുഞ്ഞൊരു തോണിയിലാണ്. മുട്ടോളം വെള്ളമേ ഉള്ളൂ. വളരെ സേഫ്റ്റിയാണ്. ലൈഫ് ജാക്കറ്റുകളെല്ലാം ധരിച്ചിട്ടാണ് നമ്മൾ ഈ ഫുൾ യാത്ര. എല്ലാവരും ഇൻഷുർഡാണ്, ലൈസൻസ്ഡും എല്ലാ രീതിയിലുമുള്ള ഫയർ ആൻഡ് സേഫ്റ്റിയും മറ്റെല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടുള്ളൊരു യാത്രയാണ് നമ്മൾ ഈ ഓഫർ ചെയ്തിരിക്കുന്നത്. സാധാരണ ഒരു വഞ്ചി യാത്ര നമുക്ക് റോഡിലൂടെ വണ്ടി ഓടിച്ച് വന്നിട്ട് കയറിയാൽ ഈ ഒരു സ്ഥലത്തെത്താൻ പറ്റത്തില്ല. ഒരു ബോട്ട് ട്രിപ്പിനോട് അനുബന്ധമായിട്ട് എടുക്കുന്ന ഒരു ട്രിപ്പിൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്പോട്ടിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ വാഹനം എത്തിപ്പെടാത്ത അത്ര ദൂരത്തിലാണ് അഷ്ടമുടിക്കായലിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് എന്ന് പറയുന്ന അരിനെല്ലൂരുള്ളത്. പെരിങ്ങാലം ഐലൻഡ് വഴി വേണം അരിനെല്ലൂരിലെത്താൻ. അവിടുന്ന് ഒരു വഞ്ചി എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. ഇപ്പം നമ്മുടെ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ കൂടെ ഒരു വഞ്ചി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഇതുപോലുള്ള നല്ല സൈറ്റ്സ് കാണുമ്പോൾ ഇറങ്ങി അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു വഞ്ചിയുമായിട്ടാണ് നേരെ ഈ ഒരു സ്പോട്ടിലേക്ക് പോകുന്നത്. പിന്നെ അല്ല ഇത് തോടെ ഇവിടെ ഇച്ചിരി വെള്ളമുള്ളൂ. ഈ കടയുടെ ഈ വെള്ളമുള്ളൂ. ഇവിടെ ആരും ഭയപ്പെടണ്ട. അടുത്തട്ട് കാണാം. നോക്കി കരക്ക് താപ്പിട്ട് നോക്ക്. അടുത്തട്ട് കണ്ടോ? കാണുന്നുണ്ട്. നീ വെഡിങ് ഷൂട്ടൊക്കെ ഇനി കൊണ്ടുവന്നാൽ മതി കേട്ടോ. അതാണ് വേറെ പ്രശ്നം. ബോട്ട് എടുത്തിട്ട് വരണം. ബോട്ട് ട്രിപ്പ് ഉള്ളതിനകത്ത് ഇതിവിടെ ആഡ് ചെയ്തെങ്കിൽ ഗുണമുണ്ട്. അങ്ങ് പോവോ പാപ്പ? ഇവിടെയൊക്കെ ഞണ്ടൊക്കെ കാണും കേട്ടോ. ഏതാണ്ടൊക്കെ ആരണ്ടൊക്കെ അവിടെ അനങ്ങി തുടങ്ങി. റിവേഴ്സ് ഗിയർ നമുക്ക് ഒത്തിരി സ്ഥലങ്ങളുണ്ട് ഇവിടെ തന്നെ. ഒരു സൈഡ് അതുപോലെ നിങ്ങൾക്ക് വേറെ നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കുന്ന രീതി ആക്കി തരാം. ഒരിക്കലും കുഴപ്പമില്ല. ഇല്ല, ആഴമില്ല, സമാധാനമായിട്ട്. സോ ഇത് അഷ്ടമുടിക്കായലിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയത് കേട്ടോ. അരിനെല്ലൂരിന്നാ.
വെള്ളം കണ്ടു കഴിഞ്ഞാൽ കയറത്തേ ഇല്ലായിരുന്നു. ആറ്റിൽ നിന്ന് കയറി പോകും. അന്നത്തെ ഇറങ്ങാൻ പറ്റും, ഇപ്പൊ ഇറങ്ങാൻ ഒക്കത്തില്ല. ഇവരൊക്കെ പട്ടാഴി ഒന്ന് മണ്ണ് വാരിയിട്ടുള്ള ആൾക്കാരാട്ടോ. പാപ്പനൊക്കെ ഇപ്പൊ മണ്ണ് വാരി എല്ലാം ആഴമായി, അതുകൊണ്ട് ആരും അവിടെ ഇറങ്ങത്തില്ല. എട്ടഴിച്ച് മുള പോയാൽ കുഴപ്പമില്ലല്ലോ. അതേലെ നിൽക്കാവൂ. വേണ്ട പാപ്പ, നമുക്കില്ല ടണലിലോട്ടങ്ങ് പോവാം. ഇറങ്ങാൻ പറ്റുമോ?